വെൽക്കം ടു പാരഡൈസ് ഓഫ് ടാലൻസ്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു അവൽ മിൽക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ട് വെള്ള അവലിനെ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അവൽ ക്രിസ്പി ആവുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നന്നായിട്ട് ക്രിസ്പി ആയതിനു ശേഷം ഇതിലോട്ട് ഒരു ശകലം ഉപ്പും കൂടി ആഡ് ചെയ്യണം. ഉപ്പ് ആഡ് ചെയ്യുമ്പം അവലിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി എടുത്ത് നിൽക്കും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ അവലിനെ വേറൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ആ സെയിം പാനിലിട്ട് തന്നെ ഞാൻ കുറച്ച് ബദാമും കൂടി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. ബദാം ചൂടായതിനു ശേഷം അതിനെ പെട്ടെന്ന് തന്നെ വേറൊരു ബൗളിലേക്ക് മാറ്റി അതിനെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് തണുപ്പിച്ച ഒരു ബൗൾ പാലിലോട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും 3/4 ടീസ്പൂൺ ബൂസ്റ്റും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അടുത്തത് 2 ചെറുപഴം എടുത്ത് ഒരു ഹാൻഡ് ബ്ലെൻഡറിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പഴം നന്നായിട്ട് ബ്ലെൻഡ് ആയതിനു ശേഷം അതിലോട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി നല്ല നീളമുള്ള ഒരു ഗ്ലാസ് എടുത്ത് അതിലോട്ട് ഇപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും ലെയർ ബൈ ലെയർ ആയിട്ട് സെറ്റ് ചെയ്യാം. ഓൾട്ടർനേറ്റ് ആയിട്ട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ലെയർ ചെയ്യുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ലാസ്റ്റ് വരുന്നത് അവലായിരിക്കണം. കാരണം ഇത് അവൽ മിൽക്ക് അല്ലേ. ലാസ്റ്റ് ഉദ്ദേശിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് സെറ്റ് ചെയ്യുന്നത്, അതായത് ഗ്ലാസിൻ്റെ മുകളിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റ് അവലായിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ അവൽ മിൽക്ക് സെറ്റ് ചെയ്യുന്നത് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു വെരി മച്ച് ഫോർ വാച്ചിങ്.